നമസ്കാരം. നമസ്കാരം, ഞാനുണ്ട് കുട്ടിപ്പാക്ക സുന്ദർ ബാപ്പു. നമ്മളെ കേരളത്തിന്റെ സുൽത്താനായ പുതുപ്പള്ളി കുഞ്ഞു കുഞ്ഞു എന്ന ഉമ്മൻചാണ്ടി അവർക്ക് 1000 ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത്. ഇത് ഉമ്മൻചാണ്ടിക്കുള്ള നന്മയുണ്ടാവും, പിണറായിക്കുള്ള തിന്മയുണ്ടാവും ഇതിന്റെ ബാക്കിൽ. അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാല് ഏറ്റവും നല്ല മുഖ്യമന്ത്രി എന്നില്ല, അവാർഡ് വരെ കിട്ടിയിരിക്കുന്നു. ഇവിടുന്ന് തന്നെ എവിടുന്നാലും കിട്ടിയിരിക്കുന്നില്ല കുട്ടിപ്പാക്കുറപ്പാണ്. പൊതുജനങ്ങളെ പെൻഷൻ ബാങ്ക് അക്കൗണ്ട് വഴി ആക്കിയ ആളാണ് ശ്രീമാൻ ഉമ്മൻചാണ്ടി സാറ്. കാരണം എന്താറോ, പുതുപ്പള്ളി കുഞ്ഞു കുഞ്ഞു പറഞ്ഞ ആ നാട്ടിലെ ഏറ്റവും വലിയ കുഞ്ഞു കുഞ്ഞു തന്നെയാണ്. അതിൽ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസം കുട്ടിപ്പാക്കില്ല. ഞാൻ ഏത് പാർട്ടിക്കാരനായാലും പാർട്ടി അടിസ്ഥാനത്തിലെല്ലാം കൂടെ എല്ലാം പറയുന്നേ. കാരണം എന്താറോ, കേരള സംസ്ഥാനത്ത് രണ്ടു വട്ടം മുഖ്യമന്ത്രി അയാളാണ് ശ്രീമാൻ ഉമ്മൻചാണ്ടി എന്ന പുതുപ്പള്ളി കുഞ്ഞു കുഞ്ഞു. ഒരു കറകളഞ്ഞ രാഷ്ട്രീയക്കാരന്റെ എല്ലാ വൈവിധ്യം അദ്ദേഹത്തിനുണ്ട്. ഒരാളോട് പിണങ്ങം മരിക്കുന്നതുവരെ കയ്യാത്തൊരു നേതാവാണെന്നില്ല കുട്ടിപ്പാക്ക്. പരിപൂർണമായിട്ട് വിശ്വാസമുള്ള ആളാണ് കുട്ടിപ്പാക്ക. കാരണം എന്താറോ, നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ ഈ സെക്കൻഡ് വരെ. ഒരു തിന്മ ചെയ്തതായിട്ട് കുട്ടിപ്പാക്കാന്റെ അറിവിലില്ല. പറഞ്ഞ മനസ്സിലാവുണ്ടോ? അപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കേരളത്തിന്റെ മൺമറിഞ്ഞു പോയ മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി സാറ്. അതിപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഉമ്മൻചാണ്ടി സാറിന്റെ ഡ്രൈവർ വരെ ഇന്ന് പറയുമ്പോൾ നൊലൊളിച്ചു കണ്ടാണ് പറയുന്നത്. അവരെ കെട്ടാളാണ് കുട്ടിപ്പാക്ക രാവിലെ വാർത്ത വെക്കുമ്പോൾ. കാരണം എന്താറോ, അത്രയ്ക്ക് എളിമയോട് കൂടിയ ഒരു മനുഷ്യനേനി ശ്രീമാൻ കുഞ്ഞു കുഞ്ഞ് പുതുപ്പള്ളി. എല്ലാവർക്കും അറിയില്ല ആ മണ്ഡലത്തിൽ തന്നെ താമസിക്കണ എല്ലാം വെച്ചിരിക്കണ ഗേറ്റുമ്പോ വരെ എഴുതിയിരിക്കണ് പുതുപ്പള്ളി. കാരണം എന്താറോ, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിരിക്കണം അതൊക്കെ അദ്ദേഹം ചെയ്തിരിക്കണമെന്നില്ല. എല്ലാവർക്കും അറിയില്ല. നിങ്ങളൊക്കെ വിവിധ രാഷ്ട്രീയക്കാരെ, കുട്ടിപ്പാക്കി വിവിധ രാഷ്ട്രീയക്കാരൻ തന്നെ. എന്നാലും അദ്ദേഹത്തിന് ഉള്ള മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും കൂടുതൽ കുട്ടിപ്പാക്ക ഇഷ്ടപ്പെടുന്ന മുഖ്യമന്ത്രി തന്നെയാണ് ശ്രീമാൻ ഉമ്മൻചാണ്ടി സാറ്. കാരണം പെൻഷൻ അക്കൗണ്ടിലേക്ക് എത്തിച്ചു കൊടുത്തിരുന്നത് ശ്രീമാൻ ഉമ്മൻചാണ്ടി സാറാണ്. ഇന്നത്തെ ഈ പയ്യിൽ 1600 പെൻഷൻ വാങ്ങണ പിണറായി ഗവൺമെന്റ് ഭരിക്കണ ഇക്കാലത്ത് ആ പെൻഷൻ അക്കൗണ്ടിൽ ആക്കിയ ആളാണ് ശ്രീമാൻ ഉമ്മൻചാണ്ടി. അതെന്താറോ, പല വൈക്കും പൈസ ഒന്ന് പോയിനി, 2 പെൻഷനും 3 പെൻഷനും എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ക്ലിയറാക്കി നല്ലൊരു ഇത്രയും നല്ലൊരു രാഷ്ട്രീയ പൊതുജീവിതം കാഴ്ചവെച്ച ആളാണ് ശ്രീമാൻ ഉമ്മൻചാണ്ടി. ഇനി എന്താ വാപ്പ എനിക്ക് പറയാല്? ഉമ്മൻചാണ്ടിനെ കുറിച്ച്, ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വാക്കുകളില്ല. കാരണം വെച്ചാല് ഒരു ജനകീയ അടിത്തറ, ഒരു മുഖ്യമന്ത്രി എങ്ങനെ ആവണമെന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത നേതാവായിരുന്നു. പക്ഷെ ഫോളോ അപ്പ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അത് നമുക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം ശരിക്കും ജനങ്ങള്, കേരളത്തിലെ ജനതകള് ശരിക്കും വിഡ്ഢിത്തരാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇനിയും ഇലക്ഷൻ വരും, ഇനിയും അല്ലേ പല കാറ്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാഞ്ഞും ചെരിഞ്ഞും അടിക്കും. അപ്പോൾ നല്ലവരായ ആൾക്കാരെ, അത് ഏത് പാർട്ടിക്കാരായാലും ശരി, എല്ലാ പാർട്ടിയിലും നല്ലവരും ചീത്തവരുണ്ട്. ബി ജെ പിയിലുണ്ട്, കോൺഗ്രസിലുണ്ട്, മുസ്ലിം ലീഗിലുണ്ട്, സി പി എമ്മിലുണ്ട്. നല്ലവരായ ആൾക്കാരെ ജനങ്ങൾ എന്നും ഏറ്റെടുക്കും.